ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ അതിന്റെ മുഖാന്തരമാണ് ഈ ഒരു ഇത് നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? കേൾക്കാം കേൾക്കാം ഹരേ കേൾക്കാം. കൃഷ്ണ മാതാജി എന്നെ co-host ആക്കിയത് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 18 ആദ്യത്തെ ദിവസമാണ് ക്ലാസ്സിന്റെ. നമ്മൾ ഭഗവത്ഗീത എന്താണ്, അതുപോലെ അതിന്റെ ഉദ്ദേശം എന്താണ് നമുക്ക് മനസ്സിലാക്കലാണ് ഈ ഒരു കോഴ്സിന്റെ ഉദ്ദേശം. ഇത് പൂർണ്ണമായിട്ട് ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഒരു കോഴ്സ് അല്ല. ഓവർവ്യൂ ഭഗവത്ഗീത എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഒരു സംഭാഷണ രൂപത്തിലാണ് ഭഗവത്ഗീത ഉള്ളത്. ഭഗവാൻ കൃഷ്ണനും അർജുനനും തമ്മിൽ. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനന് അങ്ങനത്തെ ഒരു അർജുന വിഷാദ യോഗം എന്നാണ് നമ്മുടെ ആദ്യത്തെ ചാപ്റ്ററിന്റെ പേര് തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനന് ഒരു വിഷാദം വരാൻ കാരണം എന്താണ്, അതുപോലെ തന്നെ അതിന് എന്ത് സൊല്യൂഷനാണ് ഭഗവാൻ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ കാണാൻ സാധിക്കുന്നില്ലേ? ഇത് അന്താരാഷ്ട്ര, അപ്പൊ നമ്മള് ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ബാംഗ്ലൂരിന്റെ കീഴിലാണ് ഈ കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ശ്രീ രാധാഗോവിന്ദ മന്ദിർ നമ്മൾ പറഞ്ഞല്ലോ, ഇത് മാംഗ്ലൂർ കുലയിലാണ് ഈ ഇതുള്ളത്, ടെമ്പിൾ ഉള്ളത്. അപ്പൊ അവര് ഇതിലാണ് നമ്മൾ ഈ ഗീത അധ്യയനം 18 ദിവസത്തെ നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഗീത എന്ന് പറയുന്നത് ഒരു സാധാരണ ഭൗതിക ഒരു സയൻസോ മാത്സോ അങ്ങനെ പഠിക്കുന്ന രീതിയിലുള്ള ഒരു പഠനമല്ല ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഇത് ആത്മീയമായിട്ടുള്ള ഒരു പഠനമാണ്. ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനുമായി ബന്ധപ്പെട്ട് ഒരു യോഗം എന്ന് പറഞ്ഞ ഒരു ബന്ധം നമ്മൾ സ്ഥാപിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഈ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത് ഈ 18 ദിവസത്തില്. 18 അധ്യായങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് ഈ 18 ദിവസത്തെ കോഴ്സ്. ഓരോ ദിവസം ഓരോ അധ്യായമായിട്ടാണ് നമ്മൾ കവർ ചെയ്തു പോവുക. അപ്പൊ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാൻ പോകുന്ന ബുക്ക്, ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പൊ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് വ്യാഖ്യാനങ്ങൾ. പക്ഷെ നമ്മൾ ഇതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള അഭയ ശരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ രചിച്ചിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ്. നമ്മൾ ഇസ്കോൺ സ്ഥാപകാചാര്യനാണ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദര്. അപ്പൊ എന്തുകൊണ്ടാണ് യഥാരൂപം എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ അത് അതേപടി ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി നമ്മൾക്ക് പകർന്ന് തരാണ് പ്രഭുപാദ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു പുസ്തകം പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അത് എഴുതിയ രചയിതാവിനെ കുറിച്ചിട്ട് എന്തെങ്കിലും നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പൊ അവരുടെ പേരാണ് നാം പറഞ്ഞു, അഭയ ചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ അവര് ബംഗാളിലാണ് ജനിച്ചത്. അഭയ ചരൺ എന്നായിരുന്നു അച്ഛനും അമ്മയുടെ പേര്. അപ്പോ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ
എന്താണ് ഭഗവാൻ കൃഷ്ണനോടും അത് രാധാകൃഷ്ണ ഒരു എന്താ പറയാ ആരാധനയോടെ ഒക്കെ ആഭിമുഖ്യം അവർ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പ്രഭുപാദയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ജഗന്നാഥ് പുരി എന്ന് പറഞ്ഞ സ്ഥലത്ത് രഥോത്സവം നടത്താറുണ്ട്. അപ്പൊ ആ രഥോത്സവം അവരവിടെ നടത്തണം, ബംഗാളിൽ നടത്തണം. അവര് രഥം വേണമെന്ന് പറഞ്ഞൊക്കെ വാശി പിടിച്ച് അവർ അച്ഛൻ രഥമൊക്കെ വാങ്ങിക്കൊടുത്തു. ഒരു 5 വയസ്സിൽ തന്നെ ഒരു രഥയാത്ര സുഹൃത്തുക്കളോടും പാരന്റ്സിനോടും നെയ്ബേഴ്സിനോടും ഒക്കെ കൂടിയിട്ട് അവർ നടത്തേണ്ടതായിട്ട് ഒരു വളരെ ഗ്രാൻഡായിട്ട് ഒരാഴ്ച. അപ്പൊ അത്രയും ചെറുപ്പത്തിൽ തന്നെ വളരെയധികം കൃഷ്ണാഭിമുഖ്യമുള്ള ഒരു വൈഷ്ണവാചാര്യനാണ് പ്രഭുപാദ എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സമയത്താണ്, ഒരു 22 വയസ്സുള്ള സമയത്താണ് ആദ്യമായിട്ട് ഗുരുവിനെ കാണുന്നത്. ഭക്തി സിദ്ധാന്ത സരസ്വതി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് അദ്ദേഹമാണ് പ്രഭുപാദോട് ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ, അപ്പൊ ഈ ലോകം മുഴുവൻ പര്യടനം നടത്തിയിട്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം, ഈ ഗീതാ സന്ദേശം എല്ലാവരിലും എത്തിക്കൂ എന്ന് പറയുന്നത്. അപ്പൊ അത് കേട്ട് അതിനുശേഷം ഗുരുവായിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടായി പ്രഭുപാദ. അത് കഴിഞ്ഞിട്ടാണ് 70ാമത്തെ വയസ്സിലാണ്, അതിനു മുമ്പ് തന്നെ 50ാമത്തെ വയസ്സിലൊക്കെ സന്യാസം സ്വീകരിച്ച് ബ്ലാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ഒരു മാഗസിനൊക്കെ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു 70ാമത്തെ വയസ്സിലാണ് അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് അത് ഒന്നുമില്ല ആക്ച്വലി അന്ന് കയ്യിൽ ആകെക്കൂടി ഉണ്ടായിരുന്നത് ഒരു 40 രൂപ, ഒരു $5 പൈസയാണ് പ്രഭുപാദയുടെ കയ്യിലുണ്ടായിരുന്നത്. അതും ഒരു കാർഗോ ഷിപ്പില് ഒരു ഫ്രീ ടിക്കറ്റ് സുമതി മൊറാർജി എന്ന് പറഞ്ഞ അവരാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ യാത്ര ചെയ്തിട്ടാണ് അവിടേക്ക് അമേരിക്ക പോകുന്നത്. അപ്പൊ എന്ത് നടക്കും അവിടെ എന്നുള്ളതൊന്നും അറിയില്ല. ഒരു വിസിറ്റിംഗ് വിസ എന്നുള്ള ലെവലാണ് അവർ പോകുന്നത്. 2 തവണ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അതൊക്കെ സർവൈവ് ചെയ്തിട്ടാണ് അവിടെ പോയി കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്തുകൊണ്ട് അവിടെ എത്തി. അവിടെ പ്രചരണം ചെയ്ത് ആദ്യമൊന്നും ആരും ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. കയ്യിൽ പൈസയില്ല, ഭക്ഷണം കഴിക്കണത് എങ്ങനെയാണെന്ന് അറിയില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും തളരാതെ അപ്പൊ ഒരുപാട് മയക്കുമരുന്നിനും കഞ്ചാവ് അങ്ങനത്തെ ഇതിനൊക്കെ എന്താണ് മദ്യത്തിനും അടിമയായിട്ടുള്ള ആൾക്കാരെയാണ് പ്രഭുപാദ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു 10 വർഷം കൊണ്ട് 70 വർഷത്തില് കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ തന്നെ ഒരു 108 അമ്പലങ്ങളാണ് പ്രഭുപാദ ഉണ്ടാക്കിയത് അവിടെ. അപ്പൊ അത് പോലെ തന്നെ അവിടെ എല്ലാവരും അത്രയധികം അനുയായികള് ഉണ്ടാക്കുന്ന എല്ലാ കൺട്രികളിലും ഒരുമാതിരി ഇസ്കോൺ, അപ്പൊ ആ സമയത്താണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പൊ ആ ഇസ്കോണിന്റെ ഇത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുസ്തകങ്ങളാണ് പ്രഭുപാദ. അപ്പൊ പ്രഭുപാദ പോണ സമയത്താണ് 3 സ്കന്ധമാണ് ഭാഗവതത്തിന്റെ രചിച്ചിരുന്നത്. അപ്പൊ ഈ കാർഗോ ഷിപ്പിന്റെ ഇതാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ പോയിട്ട് എങ്ങനെയാണ് ഇത് മൃദംഗം കൊട്ടി ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിച്ചത് എന്നുള്ളതൊക്കെയാണ് പിക്ചറുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരുപാട് പുസ്തകങ്ങൾ, ദ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള മാഗസിനാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതാണ് ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ കീർത്തനങ്ങൾ, രഥയാത്രയുടെ ആ കീർത്തനങ്ങളാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം ആണ് ഇത് കൊച്ചിയില്. അപ്പം ആദ്യത്തെ 3 സ്കന്ധം എഴുതിയ ഭാഗവതം കാർഗോ ഷിപ്പിൽ കയറ്റുന്നത് കൊച്ചിയിൽ നിന്നാണ്. അപ്പൊ അതിന്റെ സ്മാരകമായിട്ട് അവിടെ ഒരു സ്മാരകം കെട്ടിയിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുക. കൊച്ചിയിൽ പോയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും ഈ സ്മാരകം. അപ്പൊ അവരാണ് ഈ യഥാരൂപം എന്നുള്ള പുസ്തകം നമ്മൾക്ക് വേണ്ടി തന്നത്. ഭാഗവതം, അതുപോലെ ഒരുപാട് ഭക്തിരസാമൃത സിന്ധു, അതിപ്പോ ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ പ്രഭുപാദയുടെ. അപ്പൊ ഇത് രാധാ ഗോവിന്ദ് ടെമ്പിൾ, പുലെ രാധാ ഗോവിന്ദിന്റെ പ്രതിഷ്ഠയാണ്. രാധാ ഗോവിന്ദ്ജിയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഒരുപാട് മനോഹരമാണ് ആ അമ്പലം. അപ്പോ അവർക്ക് ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രാധാ ഗോവിന്ദ് ടെമ്പിൾ, അപ്പൊ ടെമ്പിൾ പ്രസിഡന്റ് എന്ന് പറയുന്നത് നാമനിഷ്ഠദാസ് ആണ്. ഇതാണ് പ്രഭുപാദയാണ്. ഇവിടെ മേലെ കാണുന്ന പിക്ചർ പ്രഭുപാദയുടെയാണ്. അതിന് അദ്ദേഹത്തിന്റെ ആരംഭ ശിഷ്യനായിട്ടുള്ള ജയപതാക സ്വാമി മഹാരാജാണ്. അദ്ദേഹം മായാപൂർ ടെമ്പിളിന്റെ പ്രസിഡന്റ് ആണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നാമനിഷ്ഠദാസ് എന്ന് പറയുന്നത്. അവരാണ് ഈ കുലൈ ടെമ്പിളിന്റെ പ്രസിഡന്റ് ആയിട്ട് ഉള്ളത്. അപ്പൊ എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം
എന്നുള്ളതാണ് ഇനി നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ പഠിക്കുന്നത് ഒരുപാട് ട്രാൻസ്ലേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായത്തില് ഗുരു പരമ്പരയിലാണ് നമ്മൾ ഈ ഭഗവത്ഗീത യഥാരൂപം ഉള്ളത്. ഓക്കെ, അപ്പൊ ഒരു ഗുരുവന്ദനം പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പൊ തുടങ്ങുകയാണ് കേട്ടോ. കുറച്ച് ആദ്യം തുടങ്ങേണ്ടതായിരുന്നു. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാ പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്യതം താം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീ കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത, ഇനിയാണ് നമ്മൾ ഭഗവത്ഗീതയെ പറ്റിയിട്ട് പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം സെലക്ട് ചെയ്തിട്ടുള്ളത്? അപ്പൊ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതേമാതിരി എന്നാണ് അർത്ഥം. എങ്ങനെയുണ്ടോ അതേമാതിരി എന്നുള്ളതാണ്. അപ്പോ പ്രഭുപാദ എന്ന് പറയുന്നത് ഒരു പരമ്പരയിൽപ്പെട്ട ആളാണ്. അപ്പൊ നമ്മളുടെ ഈ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായമാണ് ഈ ഗുരു പരമ്പര. അപ്പൊ ഈ എന്തുകൊണ്ടാണ് നമ്മളൊരു പരമ്പരയിൽ നിന്ന് ഭഗവത്ഗീത പഠിക്കണം എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെ നമ്മൾ ഉദാഹരണമായിട്ട് കാണിച്ചിട്ടുണ്ട്, ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ മൊബൈൽ ഫോൺ ആ കേബിളിൽ എവിടെയെങ്കിലും ഒരു കട്ട് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ എന്താ ഉണ്ടാവുക? നമ്മളെ സെൽഫോൺ ചാർജ് ആവില്ല അല്ലെ. അപ്പൊ ഒരു കണക്ഷൻ ബ്രേക്ക് ആണ് അവിടെ വരുന്നത്. ഒരു കണക്ഷൻ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ആ കറണ്ട് പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് മൊബൈലിൽ എത്തില്ല, മൊബൈലിൽ ചാർജ് ആവാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഇത് ആത്മീയമായ വിവരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്കറിയാം. ഭഗവത്ഗീത പറഞ്ഞത് ഭഗവാൻ ആരോട് പറഞ്ഞതാണ്? അർജുനനോട് പറഞ്ഞതാണ് അല്ലെ. അപ്പൊ ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ എപ്പോ പറഞ്ഞതാണിത്? 5000 വർഷങ്ങൾക്ക് മുമ്പ്, ദ്വാപര യുഗത്തിന്റെ അവസാനത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് അത്രയും കാര്യങ്ങൾ നമുക്ക് ഓർത്തു വെക്കാനായിട്ട് സാധിക്കൂ? നമ്മളുടെ ഒരു തലമുറ കഴിഞ്ഞ ഒരു 2 തലമുറയ്ക്ക് മുമ്പ് ഒരു മുത്തച്ഛനോ മുതുമുത്തച്ഛന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾക്ക് ഓർത്തു വെക്കാനോ നമ്മൾ പറഞ്ഞു കേട്ട് അറിയാനല്ലാണ്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ എങ്ങനെ പറഞ്ഞു കേൾക്കണം? ഇപ്പൊ നമ്മളൊരു കളി കളിക്കാറുണ്ടല്ലേ, ഒരു ചെവിയിൽ ഒരാൾ ഓരോ കാര്യം പറയും, അടുത്ത ആൾ എന്നിട്ട് കേട്ടത് മറ്റൊരാളോട് പറയും. അങ്ങനെ പറഞ്ഞ് അവസാനം എത്തുമ്പോൾ ആദ്യം പറഞ്ഞ ആളും അവസാനം പറഞ്ഞ ആളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല പറയുന്നത് അല്ലെ. ഇത് അതുമാതിരിയല്ല. ഇത് പരമ്പര എന്ന് പറയുന്നത് ഭഗവാൻ എന്താണോ ഏറ്റവും ആദ്യം ഭഗവാൻ വേദജ്ഞാനം കൊടുത്തത് ബ്രഹ്മാവിനാണ്. അപ്പൊ ആ ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു അല്ലെ. അത് കഴിഞ്ഞ് ബ്രഹ്മാവിന് ശേഷം ആർക്കാ വന്നത്? നാരദർക്ക് വന്നു. നാരദരിൽ നിന്ന് മഹർഷിക്ക് വന്നു. അങ്ങനെ പോയി അത് മാധവാചാര്യരിലെത്തി. മാധവാചാര്യരിൽ നിന്ന് പരമ്പര ധ്രുവ വന്ന ചൈതന്യ മഹാപ്രഭുവിലെത്തി. ചൈതന്യ പ്രഭുവിൽ നിന്ന് വീണ്ടും കുറെ ആൾക്കാർ ധ്രുവാണ് ആർക്കെത്തുന്നത്? പ്രഭുപാദയുടെ അടുത്തെത്തുന്നത്. അപ്പൊ എന്താണോ ഭഗവാൻ പറഞ്ഞത് അതേ കാര്യങ്ങൾ തന്നെയാണ് പ്രഭുപാദ നമ്മളോട് പറയുന്നത്, ഒരു വ്യത്യാസവും ഇല്ലാണ്ട്. അതുകൊണ്ടാണ് ഒരു പരമ്പരയിൽ കൂടി മാത്രമാണ് നമ്മളിത് പഠിക്കേണ്ടത് എന്ന് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ആളെ ഇടയിൽ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? അപ്പം മുകളിൽ നിന്നുള്ള ജ്ഞാനം അടുത്ത ആൾക്ക് വരുന്നില്ല. അപ്പൊ അയാൾ എന്തിനെ ആശ്രയിക്കണം? ഈ ഭഗവത്ഗീത ബുക്കിനെ ആശ്രയിച്ചിട്ട് അത് വായിച്ചിട്ട് എന്താണ് മനസ്സിലാവുന്നത് എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തരേണ്ടി വരും അല്ലെ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ് ഈ ആത്മീയ ഗ്രന്ഥങ്ങളെല്ലാം. അപ്പൊ അതിന് ഓരോ സംസ്കൃത വാക്കുകൾക്കും ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഈ അർത്ഥങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്തർത്ഥാണ് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾക്ക് അറിയണമല്ലോ. അപ്പൊ നമ്മൾ അത് പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ വേറെ അർത്ഥങ്ങളായിരിക്കാം നമ്മൾ എടുക്കുന്നത്. അപ്പൊ എന്താണോ ഭഗവാൻ ഉദ്ദേശിച്ചത് അതിന്റെ നേരെ വിപരീതമായിട്ടുള്ള ഒരു അർത്ഥമായിരിക്കാം നമ്മൾ ഗ്രഹിക്കുന്നത്. അതിന് സാധ്യതയുണ്ട് അല്ലെ. അങ്ങനെ വരാതിരിക്കാനാണ് ഈ പരമ്പരയിൽ കൂടി മാത്രമാണ് ഇത് പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ പറയുന്നത്.
അപ്പൊ ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ്. അപ്പൊ അർജുനൻ എന്തൊക്കെയാണ്? ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾക്ക് എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത്? നമ്മൾ ഒരു ഭക്തന്റെ ഭാവം ഉണ്ടാവണം. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ചവൻ എന്നാണ് അർത്ഥം ഭക്തൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതായത് ഭഗവാൻ എന്ത് പറഞ്ഞാലും അത് ശരിയാണ് എന്ന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾക്ക് കഴിയണം. കാരണം അവിടെ വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ വരാൻ പാടില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ കൂടുതൽ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ് എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ നമ്മൾക്ക് എത്ര നമ്മൾ ആലോചിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഈ ഭൂമിയുടെ അറ്റം എവിടെയും നമ്മൾ നടന്ന് കണ്ടുപിടിക്കാൻ തിരിച്ച് നടക്കില്ല അല്ലെ. ഇപ്പോഴും എത്രയോ എന്താണ് ശാസ്ത്രം പുരോഗമിച്ചിട്ട് പോലും ശരിക്കും എങ്ങനെയാണ് നമ്മൾ പറയുന്നുണ്ട് ഇത് സ്പെരിക്കലാണ് ഭൂമി എന്നുള്ളതെന്നുണ്ടെങ്കിലും അതിൽ ഓരോ നൂക്ക് ആൻഡ് കോർണർ, ഓരോ കോർണറിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത, നമ്മൾ കണ്ടുപിടിക്കാത്ത എത്രയോ സ്ഥലങ്ങൾ ഉണ്ടാവാം അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്കോ കാതുകൾക്കോ മനസ്സുകൾക്കോ ഗ്രഹിക്കാൻ പറ്റാത്ത അത്രയും വിശിഷ്ടമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തന്റെ ഭാവത്തോടു കൂടി, ഒരു ശിഷ്യന്റെ ഭാവത്തോടു കൂടിയിട്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ എല്ലാം അറിയുന്ന ഭഗവാനിൽ നിന്ന് ഗ്രഹിക്കണം, ഭഗവാന്റെ ശിഷ്യനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് ഞാൻ ഗ്രഹിക്കണം എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട്, എളിമയോട് കൂടിയിട്ട്, ഒരു മിത്രഭാവത്തോട് കൂടിയിട്ട്. എന്താണ് മിത്രം ചെയ്യുക? ഒരു മിത്രത്തിന് എല്ലാം, തന്റെ സുഹൃത്ത് ഏറ്റവും നന്നായിരിക്കണം എന്നാണ് വിചാരിക്കുക അല്ലെ. അപ്പൊ ഏറ്റവും നല്ല വിവരങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലെ അവർക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു ഭാവത്തോടു കൂടി ഭഗവത്ഗീത പഠിക്കണം. അപ്പോൾ മാത്രമാണ് ഭഗവത്ഗീത നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി ഭഗവത്ഗീതയുടെ അന്തസ്ഥത എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അപ്പോൾ അതായത് ഇപ്പോ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, എങ്ങനെയാണോ നമ്മുടെ ഗുരു നിർദ്ദേശിക്കുന്നത്, ആരാണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അവരെങ്ങനെയാണോ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതെന്താണ് കാരണം? ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ ഒരു അസുഖത്തിന് ചികിത്സിക്കാനായിട്ട് പോകുമ്പോൾ ആ ഡോക്ടർ നമ്മൾക്ക് മരുന്നുകൾ തരുന്നുണ്ട് അല്ലെ. അപ്പൊ ആ മരുന്ന് തരുമ്പോൾ നമ്മൾ ഇന്ന ടാബ്ലറ്റ് നമ്മൾക്ക് തോന്നുകയാണെങ്കിൽ ഇത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇത് കഴിക്കണ്ട, അപ്പൊ ഇതില് 3 മരുന്നുകളിൽ 2 ഞാൻ കഴിക്കാം, അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ട് 2 മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്ട്സ് ഉണ്ടാവാം, ആ അസുഖം കൂടുതൽ മൂർച്ഛിക്കാം, അങ്ങനെയൊക്കെ വരാം അല്ലേ. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഡോക്ടർ പറയുന്നത് നമുക്ക് വിശ്വാസമാണ്. അപ്പൊ ഇപ്പോൾ നമ്മൾ ഡോക്ടർ പറഞ്ഞത് വിശ്വസിച്ച് നമ്മളൊരു മരുന്ന് കഴിച്ച് നമ്മൾ അസുഖം മാറ്റുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഈ ഭഗവത്ഗീത രചിച്ചിട്ടുള്ള ഭഗവാൻ പറയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിക്കേണ്ടതാണ് അല്ലെ. അപ്പൊ ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നതാണെങ്കിൽ എല്ലാത്തിനും ഇപ്പോ ഒരു ടോയ്ക്കാരാണ് ആ കുട്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ കുട്ടിയെ ആദ്യം തന്നെ കാറിൽ കൊണ്ടു നിർത്തി കഴിഞ്ഞാൽ കുട്ടിക്ക് എങ്ങനെയാ ഓടിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അറിയുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കും. അതായത് അല്ലെങ്കിൽ ആ ഒരു ഇതെങ്ങനെയാണ് ആ മെഷീൻ അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് ഒരു മാനുവൽ ഉണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ പഠിച്ചിട്ട് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഇത് ഓടിക്കേണ്ടത് എന്നുള്ളത് അല്ലെ. അതുപോലെ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു മാനുവലാണ്. അപ്പൊ മനുഷ്യരെ, എല്ലാ ജീവജാലങ്ങളെയും, ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനാണ് നമുക്കൊരു മാനുവൽ തന്നതാണ്. നിങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക്, എന്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ളത് നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു മാനുവലാണ് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് അതിന് സൃഷ്ടിച്ച ഒരാൾക്കാണ് അതിന്റെ മാനുവൽ എഴുതാൻ പറ്റുക അല്ലെ. അപ്പൊ ഇത് ഭഗവാൻ തന്നെയാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ലോകത്തുള്ള നമ്മുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളെല്ലാം നീങ്ങിയിട്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങളും. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗമാണ്. അപ്പൊ ഇത് ഡീപ്പായിട്ട് നമ്മൾക്ക് ഇനി അടുത്ത ചാപ്റ്ററുകൾ തുടങ്ങുമ്പോൾ വരും. ഇതിന്റെ ഡീറ്റെയിൽ സ്റ്റഡിയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗം ഒരു ഭക്തിയോഗം മാതിരിയാണ്. ഇപ്പൊ നമ്മളിരിക്കുന്നത് ഒരു ഭക്തിയോഗമാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവത്ഗീത എങ്ങനെയാണെന്ന് പറയാണ്. ഇവിടെ ഒരു സൂര്യപ്രകാശം വരെയാണ് ഭഗവത്ഗീത എന്ന് പറയാണ്. ഒരു ടോർച്ച് ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു റൂമിൽ നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ ആ റൂമിൽ ഒരു വെളിച്ചം കിട്ടും. ഒരു വീട് മുഴുവൻ നമുക്ക് വെളിച്ചം തരാനായിട്ട് ഒരു ടോർച്ച് ലൈറ്റ് കൊണ്ട് സാധിക്കില്ല അല്ലെ. പക്ഷെ സൂര്യപ്രകാശം എങ്ങനെയാണ്? ആ ഒരു സൂര്യൻ രാവിലെ ഉദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല, വീടിനുള്ളിലായാലും പുറത്തായാലും അല്ലെ. അപ്പൊ എന്താണ് അതിന്ന് മനസ്സിലാക്കുന്നത്? ഇപ്പൊ വേദങ്ങൾ പോലെയാണ് ഈ ടോർച്ച് ലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് വേദങ്ങളൊക്കെ ഉണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്, പുരാണ ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടോർച്ച് ലൈറ്റ് മാതിരിയാണ് നമ്മൾക്ക്
അത് സ്വീകരിക്കാൻ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അത്രയ്ക്ക് ജ്ഞാനാണ് നമ്മൾക്ക് കിട്ടുന്നത്. പക്ഷെ ഈ ഇത്രയും കാരണം എന്താണെന്നുണ്ടെങ്കിൽ അത്രയും ബൃഹത്തായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കാൻ നമ്മളുടെ ഈ കലിയുഗത്തിൽ നമുക്ക് ഏജ് ഒക്കെ കുറവാണ്. അപ്പൊ അത് പഠിച്ച് അവസാനിപ്പിക്കാൻ തന്നെ സാധിക്കില്ല. ഇപ്പൊ ഭാഗവതം തന്നെ പഠിച്ച് മുഴുവനാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് നമ്മുടെ ലൈഫ് ലോങ് ആ ഒരു ഇതില് നമ്മുടെ ലൈഫില്. അപ്പൊ അത്രയും ബൃഹത്തായിട്ടുള്ള ഋഗ്വേദവും സാമവേദവും ഒക്കെ പഠിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരം വേദങ്ങളുടെ സാരം കാച്ചിക്കുറുക്കി നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത. അപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ ഒരുപാട് കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളൊക്കെ മാറി നമ്മൾക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾക്ക് നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് ഒരു ആത്മീയ ജീവിതം കിട്ടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങള്: ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇവിടെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നിട്ടുള്ളത്. മഹാവിഷ്ണുവിന്റെ ഉദരത്തിൽ നിന്നാണ് നമ്മളിപ്പോ കേട്ടിട്ടുണ്ട് അല്ലെ താമരപ്പൂ വന്നിട്ടുള്ളത്. അപ്പൊ ഈശ്വരന്റെ നിന്നാണ് ആദ്യത്തെ സൃഷ്ടി തുടങ്ങുന്നത്. അപ്പൊ ഈശ്വരനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോ ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഈശ്വരനെ കുറിച്ചിട്ടാണ് ഈശ്വരൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവാത്മാവ് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ഒരു ആത്മാവാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ഉറ മാത്രമാണ്, ഒരു ആവരണം മാത്രമാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം മനസ്സ് അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അല്ലെ. അപ്പൊ ആ ഒരു എന്താണ് സൂക്ഷ്മ ശരീരം എന്ന് പറയും, അതിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഇനി ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള ഭൗതിക പ്രകൃതി തന്നെയാണ്. കാലം എന്ന് പറയുന്നത് നമ്മൾക്കറിയാമല്ലേ, നമ്മൾക്ക് എല്ലാവരും ഇവിടെ ശാശ്വതമായിട്ടുള്ള ഒരു ലൈഫ് ഇല്ല. നമ്മൾ ഓരോരുത്തരും വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു മരണമുണ്ട്. അപ്പൊ മരണം, ഡെത്ത് പേഴ്സോണിഫിക്കേഷൻ, അതായത് ഒരു മരണം, എല്ലാവർക്കും മരണമുണ്ട്. അത് എപ്പോ വരുമെന്ന് നമ്മൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ ഓരോരുത്തരുടെ കാലവും കുറിപ്പിട്ടതാണ്. അതാണ് കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാലയളവാണ് നമ്മൾക്ക് ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ കർമ്മം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് 84 ലക്ഷം ജീവിവർഗങ്ങളാണ് ഈ ഭൂലോകത്തുള്ളത് എന്നാണ് പറയണത്. അപ്പൊ അവര് ഓരോരുത്തർ എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യരായിട്ട് ജനിച്ചു? ചിലവര് നായയായിട്ട്, ചിലവര് പൂച്ചയായിട്ട്, ചിലവർ അങ്ങനെ ഓരോരോ വർഗങ്ങളായിട്ട് ജനിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ അങ്ങനെ ജനിക്കാൻ എന്താണ് കാരണം? നമ്മളുടെ കർമ്മങ്ങളാണ്. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്ത് കർമ്മങ്ങളാണോ ചെയ്തിട്ടുള്ളത് അതനുസരിച്ചുള്ള ഒരു ശരീര രൂപമാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുക. ജ്ഞാനപ്പാനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായിട്ട് പൂന്താനം പറയുന്നുണ്ട് അതില്. അപ്പൊ ഈ കർമ്മം എന്ന് പറയുന്നത് ഒരിക്കലും ശാശ്വതമല്ല. കാരണം നമ്മുടെ പ്രവൃത്തികൾ മാറിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ബാക്കിയെല്ലാം ശാശ്വതമാണ്. അതുപോലെ ഭഗവത്ഗീത ചർച്ചയിൽ തേടുന്ന 5 അടിസ്ഥാന തത്വങ്ങളാണ് ഇപ്പൊ നമ്മളിത് പറഞ്ഞത്. അതാണ് ഇനി ഗീതാ മഹാത്മ്യം എന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മൾ ഗീത പഠിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഗീതാശാസ്ത്രമിതം പുണ്യം യത് പഠേത് പ്രയതപുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഇവിടെ എന്താ പറയുന്നത്? ഈ ഗീത പഠിച്ചു കഴിഞ്ഞാല് അത്രയും പുണ്യമാണ്. ഈ അതീന്ദ്രിയ സാഹിത്യം വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മളുടെ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നൊക്കെ നമ്മൾക്ക് മോചനം കിട്ടും. ഭയവും ശോകം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആൻഡ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഒരു ആത്മീയ ജീവിതം കിട്ടും. ആത്മീയ ജീവിതം കിട്ടും എന്ന് പറഞ്ഞാല് ഒരു മരണമില്ലാത്ത ലോകത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇത് നമ്മുടെ സംശയത്തോടു കൂടി, ഇത് വിശ്വാസമില്ലാതെ പഠിച്ചു കഴിഞ്ഞാല് ആ ഈശ്വരൻ നമ്മളിൽ പ്രസാദിക്കില്ല, ആ ബോധം നമ്മൾക്ക് കിട്ടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ജാനൈവ സന്ദീഹി പാപാനി പൂർവജന്മ കൃതാനി ച. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നമുക്ക് ഞാൻ അറിഞ്ഞിട്ട് ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, ഞാൻ ഭഗവാനെ വിശ്വസിച്ചായിട്ടാണ് ജീവിക്കുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും തോന്നാം. പക്ഷെ ഏറ്റവും സിമ്പിൾ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോ ഇരിക്കുമ്പോ എല്ലാം അതിൽ എത്ര മൈന്യൂട്ടായിട്ടുള്ള ജീവിവർഗ്ഗങ്ങൾ ഉണ്ടാവും അല്ലെ. അമീബ, ബാക്ടീരിയ, വൈറസ്, ഇതൊക്കെ അതിനൊക്കെ നമ്മൾ ചവിട്ടിയിട്ടല്ലേ നടക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ മേലേക്കല്ലേ നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ എത്രയോ ജീവികളുടെ മരണം നമ്മൾ മൂലം ഉണ്ടാവുന്നുണ്ടാവും നമ്മൾ അറിയാതെ തന്നെയെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങളെ ഭഗവാൻ തന്നെ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഗംഗാനദി എന്താ പറയുക? ഗംഗാനദി ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ നിന്നാണ്, കാലടികളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് പക്ഷേ ഭഗവത്ഗീത എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാന്റെ അധരങ്ങളിൽ നിന്നാണ്. ഭഗവാന്റെ അധരവും അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബോഡി, സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാന്റെ ശരീരം എന്ന് പറയുന്ന നമ്മളുടെ മാതിരി പഞ്ചഭൂത നിർമ്മിതമല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ മുഖവും പാദങ്ങളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഭഗവാന്റെ അധരങ്ങളിൽ വന്നിട്ടുള്ള ഭഗവത്ഗീതയ്ക്ക് കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്
എന്നാണ് ഇവിടെ പറയുന്നത്. മലിനീമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിത്യവും ജലത്തിൽ ശുദ്ധി ചെയ്തിട്ട് നമ്മൾ ദേഹശുദ്ധി വരുത്തുണ്ടല്ലോ, നമ്മൾ ഇന്ന് കുളിക്കുംല്ലേ, അപ്പൊ അതുമാതിരി. പക്ഷെ ഗംഗാജലത്തിൽ ഒരു തവണ സ്നാനം ചെയ്താൽ നമ്മളുടെ ഭൗതിക ജീവിതത്തിലെ മാലിന്യങ്ങളെല്ലാം നശിച്ചു പോകും എന്നാണ് പറയുന്നത്. പക്ഷെ ഗീതയിലാണെന്നുണ്ടെങ്കിലോ, ഗീത ശ്രവിച്ചു കഴിഞ്ഞാൽ, ഗീതാ ശ്രവണത്തിൽ കൂടി, ഗീതയിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഗീത കേൾക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവത്ഗീത കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങളും പോയി നമ്മൾ ശുദ്ധിയാവും. അപ്പോൾ ഭഗവത്ഗീത പഠനത്തിലൂടെ നമ്മൾക്ക് ശരീരത്തിനും ശുദ്ധിയാണ്, മനസ്സിനും ശുദ്ധിയാണ്. അപ്പോ ഗീത കുറച്ചും കൂടി പ്രാധാന്യമുണ്ട് അല്ലെ ഗംഗാജലത്തെക്കാളും. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാവി നിശ്രിത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് ഭഗവത്ഗീത പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വേറെ വേദ സാഹിത്യങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ മതി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസ്വമാണ്, അതിന്റെ സാരമാണ്. അതിന് അരിച്ചു കുറുക്കി അതിലെന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത് പോയിന്റ് ആയിട്ട് പറയില്ലേ, നമ്മൾ കൺസോളിഡേറ്റ് ചെയ്തിട്ട് പോയിന്റ്സ് എഴുതും അല്ലെ, വലിയ എസ്സേകൾ ഉപന്യാസങ്ങളുടെ ഒക്കെ. അതുമാതിരി നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തു കഴിഞ്ഞിട്ട് പോയിന്റ് ആയിട്ട് തന്നിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അത് ആരാണ് പറഞ്ഞിട്ടുള്ളത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഗ്രന്ഥം മാത്രം പഠിച്ചാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താതി വിനിസ്തൃതം ഗീത ഗംഗോദകം പീത്വ പുനർജന്മാന വിദ്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ഗംഗാജലം, അതായത് ഈ അമൃതം, ഭഗവത്ഗീതയാകുന്ന അമൃതം പാനം ചെയ്താല് ഗംഗാജലം മാറി തന്നെ, ഗംഗാജലത്തിൽ നമ്മുടെ ശരീരത്തിന്റെ അശുദ്ധി മാറും. ഇത് പാപം ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? ഗീതാമൃതം പാപം ചെയ്താല് നമ്മള് മനസ്സ് ശുദ്ധീകരിച്ച് ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. മഹാഭാരതത്തിന്റെ സാരാമൃത മത്രി, അതുകൊണ്ടാണ് അമൃതം എന്ന് പറയുന്നത്. അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ഇമ്മോർട്ടാലിറ്റി, നമ്മൾക്ക് മരണമില്ലാത്ത ഒരു അവസ്ഥ തരുന്നു എന്നുള്ളതാണല്ലോ. അപ്പൊ ഈ ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഈ ലോകത്തേക്ക് വന്ന് ജന്മ മൃത്യു ജരാവ്യാധി അത് അനുഭവിക്കേണ്ടി വരില്ല. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുക്തം ഗീതാമൃതം മഹത്ത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ഉപനിഷത്തുകളുടെയും സാരാണ് ഈ ഭഗവത്ഗീത. അപ്പൊ ഈ എല്ലാ ഉപനിഷത്തുകളെയും ഒരു പശു ആയിട്ടാണ് ഇവിടെ പറയുന്നത്. ആ പശുവിനെ കറക്കുന്നത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, ഗോപകുമാരനായിട്ടുള്ള. ആ കൃഷ്ണൻ കറന്നു കഴിഞ്ഞിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് കറക്കണത്? അർജുനന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു പശുവിൽ പാല് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഒരുപാട് പാല് തരും അല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഗീത എന്ന് പറയുന്നത് അത് ഒരു പശുവിനെ മാതിരിയല്ല, എല്ലാവർക്കും ആരെല്ലാം അത് പാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു അവർക്കെല്ലാം ദാനം ചെയ്യാണ്. അക്ഷയായിട്ടുള്ള ഒരു എന്താണ് പാലിന്റെ ഉറവിടമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഗീത അമൃതം പാനം ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ അമൃതം പാനം ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകശാസ്ത്രം ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതമേകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി കർമാപ്യേകം തസ്യ ദേവസ്യ ദേവ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരേ ഒരു ആളെയാണ് നമ്മൾ ശാസ്ത്രമാണ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. എന്താണ്? അത് ഭഗവത്ഗീതയാണ്. എന്താണ് ഇവിടെ പറഞ്ഞത്? ദേവകീ പുത്രഗീതം. ദേവകീ പുത്രൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് ഭഗവത്ഗീത. അതുപോലെ ഒരേ ഒരു ദേവനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. അതാരാണ്? ദേവകീ പുത്രൻ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണനെ ആരാധിച്ചു കഴിഞ്ഞാല്, കൃഷ്ണനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാല് ബാക്കി എല്ലാ ദേവീ ദേവതകളും ഓട്ടോമാറ്റിക് ആയിട്ട് പ്രീതിപ്പെടും. അപ്പൊ തനിയെ ഓരോ ദേവതകളെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഭഗവാനിൽ നിന്ന് തന്നെയാണ്, ഭഗവാന്റെ വിസ്തരണങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാ ദേവീ ദേവന്മാരും വന്നിട്ടുള്ളത്. ഏകോ മന്ത്ര, അതുപോലെ തന്നെ ഒരേ ഒരു മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതുപോലെ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഭഗവാൻ പ്രസാദിപ്പിക്കുക? അപ്പോ നമ്മൾ ഭഗവാന്റെ സേവ ചെയ്യുക. അപ്പൊ ഭഗവാന്റെ സേവ മാത്രമാണ്, ഭഗവാൻ കൃഷ്ണന്റെ സേവ മാത്രമാണ് നമ്മൾക്ക് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നമ്മളുടെ ചാപ്റ്ററിലേക്ക്, ഇതാണ് ഗീതാ മഹാത്മ്യം, എന്തുകൊണ്ട് ഗീത പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇനി അർജുന വിഷാദ യോഗം, ആദ്യത്തെ അധ്യായത്തിലേക്ക് നമ്മൾ എത്തുകയാണ് ഭഗവത്ഗീതയുടെ. ഇവിടെ അർജുനന്റെ വിഷാദമാണ് പറയുന്നത്.
അപ്പൊ ഇതില് ഒരുപാട് വിസ്തരിച്ച് പറയാനുള്ള സമയമില്ല കേട്ടോ. കാരണം ഇത് ആദ്യത്തെ ദിവസമാണ്, കുറച്ച് ലെങ്തി ആണ്, എനിക്ക് വേഗം അവസാനിപ്പിക്കണം. അടുത്ത ക്ലാസ് 8 മണിക്ക് തുടങ്ങും. അതുകൊണ്ട് അപ്പൊ കുറച്ച് സ്പീഡായിട്ട് നമ്മൾ പറഞ്ഞിട്ട് പോവാം. അപ്പൊ ഇത് ദ്വാപര യുഗത്തിന്റെ അവസാനത്തിലാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. കൗരവരും പാണ്ഡവരും ആയിട്ടാണ്. അതൊരു എന്താ പറയാ, കുടുംബം വഴക്ക് എന്ന് നമ്മൾക്ക് പറയാം. ആണ് ഈ എന്താണ് കൗരവരും പാണ്ഡവരും തമ്മിലുള്ളത് അല്ലെ. ധൃതരാഷ്ട്രം പാണ്ഡവും സഹോദരന്മാരായിരുന്നു. അപ്പൊ അതില് മൂത്ത ജ്യേഷ്ഠനാണ് ധൃതരാഷ്ട്രം. പക്ഷെ ധൃതരാഷ്ട്രർക്ക് കണ്ണ് കാണാത്തത് കൊണ്ട് പാണ്ഡുവാണ് രാജാവായത്. പക്ഷെ അദ്ദേഹം അകാല മൃത്യു അടയുകയാണ്. അപ്പൊ ആ സമയത്ത് പഞ്ചപാണ്ഡവന്മാരെ 5 മക്കളും പാണ്ഡുവിന്റെ വളരെ ചെറിയ കുട്ടികളായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ യുധിഷ്ഠിരനാണ് രാജാവാവേണ്ടത്. പക്ഷെ ഇപ്പൊ ചെറിയ കുട്ടി ആയതുകൊണ്ട് ധൃതരാഷ്ട്രൻ തന്നെ രാജ്യം ഭരിക്കുകയാണ്. പക്ഷെ ഇവര് വലുതാവുമ്പോൾ ശരിക്കും യുധിഷ്ഠിരനാണ് രാജഭാരം ഏൽപ്പിക്കേണ്ടത്. പക്ഷെ എന്താണ് ധൃതരാഷ്ട്രർ വിചാരിക്കുന്നത്, തന്റെ മകനായിട്ടുള്ള ദുര്യോധനൻ രാജാവാണ്. അപ്പൊ ദുര്യോധനന്റെയും ആഗ്രഹം അതാണ്. അപ്പൊ ഒരുപാട് തരത്തില് ഇവരെ ദ്രോഹിക്കുന്നുണ്ട് രാജ്യം കൊടുക്കാതിരിക്കാനായിട്ട്. അപ്പൊ അവസാനം അവർ അജ്ഞാതവാസം എല്ലാം കഴിഞ്ഞ് ദ്രൗപദിയുടെ അതെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി കഴിയുമ്പോൾ കൃഷ്ണൻ ദൂത് പോയിട്ട് ഒരു 5 രാജ്യങ്ങളെങ്കിലും തരൂ, അല്ലെങ്കിൽ 5 എന്താ പറയാ വീടുകളെങ്കിലും തരൂ, അല്ലെങ്കിൽ ഒരു തൊടി സ്ഥലമെങ്കിലും തരൂ. അങ്ങനെ ചോദിക്കുന്നുണ്ട് ഓരോന്നായിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു വീടെങ്കിലും തരൂ എന്നുള്ള പോലെ. പക്ഷെ അപ്പോൾ ധൃതരാഷ്ട്രം ദുര്യോധനും എന്താ പറയുന്നത്, ഒരു മുട്ടുസൂചിക്ക് പോലുള്ള സ്ഥലം തരാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അങ്ങനെയാണ് ഒരു ധർമ്മയുദ്ധത്തിന് വഴിവെക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഇതിന്റെ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തില് 2 കൂട്ടരും, അതായത് പാണ്ഡവരും കൗരവരും മുഖാമുഖം നിൽക്കുകയാണ് യുദ്ധത്തിന് തയ്യാറായിട്ട്. അപ്പൊ ആ സമയത്ത് ധൃതരാഷ്ട്ര ചോദിക്കുകയാണ് ആരോട്, സഞ്ജയനോട്. സഞ്ജയൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ്, വ്യാസദേവരുടെ ശിഷ്യനുമാണ്. അപ്പൊ വ്യാസദേവർ ധൃതരാഷ്ട്രക്ക് ആദ്യം ദിവ്യദൃഷ്ടി കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് അന്ധനായതുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, കൊട്ടാരത്തിലാണ് ഇരിക്കുന്നത്. അവരുടെ സഹവാസിയായിട്ടാണ് സഞ്ജയനുള്ളത്. അപ്പൊ 2 പേരും യുദ്ധക്കളത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ധൃതരാഷ്ട്രൻ പറയും എനിക്ക് വേണ്ട, എനിക്ക് കാഴ്ച വേണ്ട എന്ന് പറയുകയാണ്. അപ്പൊ സഞ്ജയനാണ് ദിവ്യദൃഷ്ടി കൊടുക്കുന്നത് വ്യാസദേവര്. അപ്പൊ സഞ്ജയനാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ധൃതരാഷ്ട്രനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ചോദിക്കുകയാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമക പാണ്ഡവ ചൈവ കിമ കുർബത സഞ്ജയ. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്, അവിടെ എന്താണ് സംഭവിച്ചത് യുദ്ധക്കളത്തില് ചോദിക്കുകയാണ്. എന്റെ മക്കളും പാണ്ഡുപുത്രരും, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ പുണ്യസ്ഥലമായ കുരുക്ഷേത്രം. അപ്പൊ ധർമ്മക്ഷേത്രമാണ് കുരുക്ഷേത്രം അല്ലെ. അപ്പൊ എന്താണ് ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാല് എപ്പോഴും പയസ്സായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, പുണ്യസ്ഥലമാണ്. അപ്പൊ അവിടെയാണ് ഒരുപാട് കോടാനുകോടി വർഷങ്ങളായിട്ട് ദിവ്യരായിട്ടുള്ള മഹർഷിമാരും മുനിമാരും അതുപോലെ തന്നെ ദേവതമാർ ഉൾപ്പെടെ യാഗങ്ങളും അതായത് പൂജകളൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥലമാണ് ഈ ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ സ്ഥലത്താണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആണ് ഇവിടെ പുണ്യസ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് എന്തുണ്ട്, പുണ്യസ്ഥലത്താണെന്നുണ്ടെങ്കിൽ പുണ്യത്തിനാണ് അവിടെ നടക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അവിടെ അധർമ്മം നടക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ ധൃതരാഷ്ട്രക്ക് ഉള്ളിലൊരു പേടിയുണ്ട്, എന്താണ് തന്റെ മക്കൾ പരാജയപ്പെട്ടാലോ, അതല്ല ആ സ്ഥലത്തിന്റെ ഒരു ഇൻഫ്ലുവൻസിന് എന്റെ മക്കൾ യുദ്ധം ചെയ്യേണ്ട ഒരു കോംപ്രമൈസിൽ അവർക്ക് എന്തെങ്കിലും സ്ഥലം കൊടുത്താലോ എന്നൊക്കെയുള്ള കുറെ ശങ്കകളുണ്ട് ആരെ മനസ്സില്, ധൃതരാഷ്ട്രന്റെ മനസ്സില്. അപ്പൊ ധൃതരാഷ്ട്ര ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് സഞ്ജയനോട് ചോദിക്കുന്നത് അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെ മാമക എന്ന് പറയും എന്റെ മക്കൾ. അപ്പൊ അതോടൊപ്പം എന്താ ചെയ്യുന്നത്, മാമക പാണ്ഡവ ചൈവ. അപ്പൊ കൗരവന്മാരെയും പാണ്ഡവന്മാരെയും തരം തിരിച്ചിട്ടാണ് ഇവിടെ ധൃതരാഷ്ട്ര സംസാരിക്കുന്നത് അല്ലെ. മാമക എന്ന് പറഞ്ഞാൽ എന്റെ, അപ്പൊ പാണ്ഡവർ എന്റെ അല്ല, ഇത്രയും വലിയച്ഛനാണ്. ആ കുട്ടികളെ നോക്കി വളർത്തി ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ, തന്റെ അനിയന്റെ മക്കളാണ്, സ്വന്തം ബ്ലഡ്മാര് തന്നെയല്ലേ അതുണ്ടാവുന്നത്, ഒരേ കുടുംബത്തിലുള്ള ആൾക്കാരാണ്, സ്വന്തം മക്കളെ പോലെ കാണേണ്ടതാണ്. പക്ഷെ ആ പുത്രവാത്സല്യം, അന്ധമായിട്ടുള്ള പുത്രവാത്സല്യം കൊണ്ട് ധൃതരാഷ്ട്രന് പാണ്ഡവരെ തന്റെ മക്കളായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല, തന്റെ അനിയന്റെ മക്കളായിട്ടും കാണാൻ സാധിക്കുന്നില്ല. എന്താണ്, അന്യരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് എന്റെ മക്കൾ അവരോട് യുദ്ധം ചെയ്യട്ടെ എന്ന്. നമ്മളുടെ അച്ഛൻ ജനിച്ച 2 മക്കളാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ യുദ്ധം ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കൂ? ഒരച്ഛനെ സമ്മതിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ അവരെ വേർതിരിച്ച് കാണുന്നത് കൊണ്ടാണ് ധൃതരാഷ്ട്ര ഇത്ര എന്താ പറയാ കൂളായിട്ടിരിക്കാന്ന് പറയില്ലേ. അവരുടെ എന്റെ മക്കൾ ജയിക്കണം, അവർക്ക് രാജ്യം കിട്ടണം, മറ്റെല്ലാവരും മരിച്ചു പോയാലും കുഴപ്പമില്ല എന്നുള്ളത് അന്ധമായിട്ടുള്ള ഒരു പുത്രസ്നേഹമാണ് അവിടെ കാണുന്നത്. അപ്പോ ഇവിടെ ധൃതരാഷ്ട്രരെ ബാഹ്യമായിട്ടുള്ള അന്ധതയേക്കാൾ കൂടുതൽ
ആന്തരികമായിട്ടുള്ള ഒരു അന്ധതയാണ് നമ്മൾ കാണുന്നത്. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേന ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഇവിടെ ഇനി ദുര്യോധനന്റെ ആ ഒരു എന്താണ് ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് കാണിച്ചിപ്പോ ധൃതരാഷ്ട്രം എങ്ങനെയാണെന്ന് മനസ്സിലായി. കാരണം അന്ധതയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് കണ്ണു കാണില്ല എന്നുള്ള മാതിരിയാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ പറയുന്നത് ശരി, ഞാൻ ചെയ്യുന്നത് ശരി എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ദുര്യോധനന്റെ അവസ്ഥ എന്താണ്? ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? ദ്രുപദപുത്രനായിട്ടുള്ള ദ്രോണാചാര്യരുടെ അടുത്ത് പോയിട്ട് പറയാണ്, അടുത്തേക്ക് പോയിട്ടാണ് പറയുന്നത്, ഓക്കെ, നിങ്ങളുടെ ശിഷ്യനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ് അവിടെ ഓപ്പോസിറ്റ് സൈഡിലെ പാണ്ഡവർക്കായിട്ട് വ്യൂഹം രചിച്ചിട്ടുള്ളത്, അശോഹിനി രചിച്ചിട്ടുള്ളത്. അതിന്റെ ആ വ്യൂഹം രചിച്ചിട്ടുള്ളത് ദൃഷ്ടദ്യുമ്നനാണ്. നിങ്ങളല്ലേ അത് മുഴുവൻ പഠിപ്പിച്ചു വിട്ടത്. അപ്പൊ ദ്രോണാചാര്യരുടെ ശിഷ്യനാണ് ദൃഷ്ടദ്യുമ്നൻ, ദ്രുപദ രാജാവിന്റെ മകനുമാണ്. ദ്രോണരും ദ്രുപദരും തമ്മിൽ ഒരു ബാല്യകാല ശത്രുതയുണ്ട്. അപ്പൊ ആ ശത്രുത കാരണം കൊണ്ട് ദ്രോണരെ കൊല്ലാൻ വേണ്ടിയിട്ട് യാഗം ചെയ്ത് ലഭിച്ച മകനാണ് ദൃഷ്ടദ്യുമ്നൻ, ദ്രുപദന്. അപ്പൊ ദൃഷ്ടദ്യുമ്നന്റെ ജന്മം തന്നെ ദ്രോണാചാര്യരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അത് ദ്രോണാചാര്യർക്ക് അറിയാം. എന്നിട്ട് ശിഷ്യനായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്. പക്ഷെ ഒരു ബ്രാഹ്മണ കർത്തവ്യം എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായിട്ടാണ് ആ ഗുരു ശിഷ്യനെ പഠിപ്പിക്കുന്നത്. അപ്പൊ താൻ കൊല്ലപ്പെടാം അയാൾ ആ ദൃഷ്ടദ്യുമ്നാൽ എന്നുള്ളത് അറിയാം. എന്നിട്ട് പോലും അതാണ് ഒരു ബ്രാഹ്മണ ക്വാളിറ്റി എന്ന് പറയുന്നത്. ജനനം കൊണ്ട് എല്ലാവർക്കും ബ്രാഹ്മണ ക്വാളിറ്റി കിട്ടണമെന്നില്ല. പക്ഷെ ഒരു ബ്രാഹ്മണ ക്വാളിറ്റി എന്ന് പറയുന്നത് അതാണ്. അവർക്ക് അവിടെ ഒരു പക്ഷപാതമില്ല. ഞാൻ ഗുരുവാണ്, ഞാൻ എന്റെ അടുത്ത് പഠിക്കാൻ വന്ന ശിഷ്യന് ഞാൻ എല്ലാം പകർന്നു കൊടുക്കണം, അതിൽ ഒരു ചീറ്റിംഗ് വരാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മനോഭാവമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ദുര്യോധനൻ ഒരു സർക്കാസം, അതായത് ആ ഒരു ലെവലിലാണ് ദ്രോണരോട് പറയുന്നത്, ദ്രോണാചാര്യരോട് പറയുന്നത് ഇങ്ങനെ, അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കണം, ഇപ്പൊ നിങ്ങൾക്ക് അബദ്ധം പറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും നമ്മൾക്ക് അവരുടെ വ്യൂഹം ഇത്രയും മനോഹരമായിട്ട് രചിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ ഓവർകം ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു പേടി ആരും മനസ്സിൽ വരുന്നുണ്ട്, ദുര്യോധനന്റെ മനസ്സിൽ വരുന്നുണ്ട്. അതും ഇവിടെ കാണാം. ഇനി പാഞ്ചജന്യം, അതുപോലെ തന്നെ ഭീഷ്മരോടും പറയുന്നുണ്ട് ആര്? ദുര്യോധനൻ. ഇത് കഴിഞ്ഞിട്ട് അതിൽ ഈ ശ്ലോകം നമ്മൾ അവിടെ മെൻഷൻ ചെയ്യുന്നില്ല. എന്താ വെച്ചെങ്കിൽ നമ്മളുടെ സൈന്യം പര്യാപ്തമല്ല, അവര് പര്യാപ്തമാണ് എന്നുള്ളതൊക്കെ. അതും എന്താ പറയുന്നത്, ഭീഷ്മരെ ഒരു വാണിംഗ് ചെയ്യുന്ന മാതിരിയാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു വാണിംഗ് കൊടുക്കുന്ന മാതിരി. അപ്പൊ സാധാരണ ഒരു യുദ്ധം ചെയ്യുമ്പോൾ ഇവരൊക്കെ ശിഷ്യന്മാരാണ് അല്ലെ. അതുപോലെ തന്നെ പിതാമഹനാണ് ആര്? ഭീഷ്മർ. അപ്പൊ എന്താണ് ദുര്യോധനൻ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്? അവര് സേനയെ നയിക്കാൻ പോകുന്നത് ഭീഷ്മാചാര്യരാണ്. അപ്പൊ പോയി അനുഗ്രഹം വാങ്ങണം. എന്താണ്, നമ്മളുടെ സൈന്യം ജയിക്കണം, അനുഗ്രഹം തരൂ പിതാമഹ എന്ന് പറയണം അല്ലെ. അല്ലെങ്കിൽ ആചാര്യന്റെ അടുത്ത് ആചാര്യന്റെ അനുഗ്രഹമാണ്. അതിന് പകരം എന്താണ് ദുര്യോധനൻ ചെയ്തത്? അപ്പൊ അവരെ ഒരു വാണിംഗ് കൊടുത്ത് ഇരുത്തണ മാതിരിയാണ് ഉണ്ടായിരുന്നത് അല്ലെ. ഒരു ഡിപ്ലോമാറ്റിക് വേ ഓഫ് അപ്രോച്ച് എന്ന് പറയില്ലേ, അവരെ പരോക്ഷമായിട്ട് അവരെ നിന്ദിക്കണ മാതിരിയാണ് അതുണ്ടായിരുന്നത്. അതെ. അപ്പൊ ഒരു ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, തുടങ്ങുമ്പോ തന്നെ ആ ദുര്യോധനന്റെ മനോഭാവം അവരെ പരാജയത്തിന് ഒരു കാരണമായിട്ട് നമുക്ക് കാണാം. ഇനി പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മോ മഹാശങ്കം ഭീമകർമ്മ വൃഗോദരക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശങ്കൂതി, കൃഷ്ണ ഭഗവാന്റെ ശങ്ക എന്താണ്? പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഓരോരുത്തരും മുഴക്കുന്ന എന്താ പറയാ ശംഖുകളുടെ ഇതാണ് പേരുകളാണ് പറയുന്നത്. പേരുകളെല്ലാം ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പൊ ഈ ശംഖ് എല്ലാം ഊതുന്ന ആ ശബ്ദം കേട്ടപ്പോ എന്താ അവരുടെ മനസ്സിലുണ്ടായത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സഘോഷാധാർത്ഥരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ചാപൃഥിവീം ചൈവ തുമൂലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ എങ്ങനെയാണ് ഈ ശംഖിന്റെ ശബ്ദം അവരുടെ ഉള്ളിലേക്ക് വന്നത്? അവരെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. ആരുടെ? കൗരവന്മാരുടെ. എന്തുകൊണ്ടാണ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എന്തായാലും അവർക്ക് അറിയാം, നമ്മൾക്കൊരു തെറ്റ് ചെയ്തു നമ്മൾക്ക് ഉള്ളിൽ തന്നെ അറിയും എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞാൽ അത് എത്ര നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഒരു ഹോണ്ടിങ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ വന്നുകൊണ്ടിരിക്കും അല്ലെ. അതുപോലെ തന്നെ ഇവർക്ക് അറിയാം, എന്തായാലും ദുര്യോധനും അറിയാം, അവരുടെ പക്ഷത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം എന്തെന്നത്, ആർക്കാണ് രാജ്യം യഥാർത്ഥത്തിൽ അർഹിക്കുന്നത്? പാണ്ഡവന്മാരാണ്, അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇപ്പൊ മുഴുവൻ രാജ്യം കൊടുത്തില്ലെങ്കിലും അവർക്ക് ഭരിക്കാനായിട്ട് കുറച്ചെങ്കിലും അവർക്ക് കൊടുക്കേണ്ടതാണെന്നുള്ളത് ഇവർക്ക് അറിയാം.
പക്ഷെ എന്നിട്ട് പോലും അവരത് ചെയ്യുന്നില്ല. അപ്പൊ ഈ ശംഖനാദം, ഈ ദിവ്യ സംഘങ്ങളാണ് എല്ലാവരും. ഭഗവാൻ കൃഷ്ണനെയാണ് പാഞ്ചജന്യം അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ദേവദത്ത ആയാലും അതെ, അതെല്ലാം ദിവ്യ ശംഖുകളാണ്. അപ്പൊ ആ ദിവ്യ ശംഖുകളുടെ ഇതെന്ന് പറയുന്നത് ഒരു വാണിംഗ് ആയിട്ടാണ് അവരുടെ ഉള്ളിൽ അത് വന്നത്. അത് പെട്ടെന്ന് ഒരു ആന്തൽ വന്നു ഹൃദയത്തിന്റെ ഉള്ളില്. അയ്യോ അപ്പൊ ആ ഒരു പേടി, ഇപ്പൊ നമ്മളൊരു എന്താ പറയുക, ഷാർപ്പായിട്ടുള്ള ഒരു മലയോ അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ കയറണം എന്ന് വിചാരിച്ചു നോക്കൂ. കയറാൻ നിൽക്കുമ്പോൾ നമ്മൾ ഒരു കയറിട്ടിട്ട് നമ്മൾ കയറുമ്പോൾ പിടിച്ച് കയറണം. അപ്പൊ ആദ്യം തന്നെ നമ്മളൊന്ന് മേലേക്ക് നോക്കി കഴിയുമ്പോൾ അയ്യോ, താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ വീട് കഴിഞ്ഞാൽ അത്രയും ഡീപ്പായിട്ടുള്ള പല താഴ്വാരങ്ങളാണ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അത് പിടിച്ചു കയറാന്ന് പറയുന്നത് അത്ര ധൈര്യം വരില്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഇവരുടെ ശബ്ദം എന്ന് പറയുന്നത് അത്രയും ഇതായിട്ടാണ് ആ ശബ്ദം അവരുടെ ഉള്ളിൽ ഒരു പേടിയാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇതും ഈ ഒരു പേടി കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുന്ന ആലോചിക്കൂ, ധൈര്യത്തോടു കൂടി ചെയ്യുന്നതും ആ വ്യത്യാസം എന്തായാലും കാണാം അല്ലെ? അപ്പൊ ഈ ശംഖനാദം അവർക്ക് ആദ്യം തന്നെ ഒരു പരാജയത്തിന്റെ ഒരു ഇതായിട്ട് അവരുടെ ഉള്ളിൽ ഒരു പേടി കൊടുത്തു. അവരുടെ ഉള്ളില് അവരുടെ തെറ്റുകളിൽ നിന്ന് വന്ന പേടിയാണത് ശരിക്കും പറഞ്ഞാല്. ഇനി സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്ചുത യാവദേതാൻ നിരീക്ഷേകം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇനിയിപ്പോ ദുര്യോധനന്റെ കഴിഞ്ഞു. ഇനി നമ്മൾ അർജുനന്റെ സൈഡിലേക്ക് വരികയാണ്. അർജുനൻ എന്താണ് ആരോട് പറയുന്നത്? അച്യുതനോട് പറയാണ്. അച്യുതൻ എന്ന് പറഞ്ഞ ചുതി പറ്റാത്തവൻ പറഞ്ഞാൽ എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായിട്ടാണ് അല്ലേ? അതുപോലെ തന്നെ ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റില്ല, തെറ്റ് പറ്റില്ല. ഇപ്പൊ നമ്മള് ഇതിന് വേറൊരു അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാന്റെ തേരാളിയായിട്ടാണ് ആര് വന്നിട്ടുള്ളത്? അല്ല സോറി, അർജുനന്റെ തേരാളിയായിട്ടാണ് ആര് വന്നിട്ടുള്ളത്? ഭഗവാൻ വന്നാൽ പോലും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ. അപ്പൊ അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? അപ്പൊ ഒരു തേരാളിയായി വന്നാലും ഭഗവാനാണ്. ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റുന്നില്ല. ഒരു തേരാളിയാണ്. ഇപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു തേരാളിയായിട്ടുള്ള ഒരാൾ, അപ്പൊ നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി നിൽക്കൂ, അദ്ദേഹം ഒരു കാർ ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അതിന് പിന്നിൽ വേറെ ആരോ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കൂ, അതുകൊണ്ട് അങ്ങനെ ഡ്രൈവറാണ് നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ? അദ്ദേഹത്തിന്റെ സ്ഥാനം പ്രൈം മിനിസ്റ്റർ ആണ്. അപ്പൊ ഏതോ ഒരു സാഹചര്യത്തിൽ അവർ ഡ്രൈവറായി ആക്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അവർ പ്രധാനമന്ത്രി തന്നെയാണ്. അതും കൂടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ സ്ഥാനം ഒരിക്കലും താഴെ പോകുന്നില്ല അർജുനന്റെ തേരാളിയായതുകൊണ്ട് എന്നുള്ളത്. അപ്പൊ അർജുനൻ എന്താണ് പറയുന്നത്? ഈ ഇതിന്റെ മധ്യത്തില്, രണ്ട് സേനകളുടെയും മധ്യത്തില് ഈ രഥം ഒന്ന് നിർത്തും, ഞാൻ എല്ലാവരെയും ഒന്ന് കാണട്ടെ, ആരാണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഭഗവാൻ കണ്ടതിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ്. അല്ല, അർജുനൻ ഈ രണ്ട് സൈന്യങ്ങളെയും കണ്ടതിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ശരീരമേ രോമഹർഷായതേ കാണ്ഡീവം പരിദഹ്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്റെ ശരീരം വിറയ്ക്കുകയാണ്, രോമാഞ്ചം ഉണ്ടാകുന്നു, എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നചാശക്നോമ്യവസ്ഥാതും ഭ്രമദീവാചമേമനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ കണ്ടതോടുകൂടി മതിയായി. എന്റെ ശരീരം തളരുകയാണ്, എനിക്ക് കണ്ണു കാണുന്നില്ല, എന്റെ കയ്യിൽ നിന്ന് കാണ്ഡീവം പോവുകയാണ്, എന്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു കുളിരുമാരി തോന്നുകയാണ് എന്നൊക്കെ പറയാണ്. ഞാൻ എന്നെ തന്നെ മറന്നു പോയിരിക്കുന്നു, എന്നെ എല്ലായിടത്തും ചീത്ത ലക്ഷണങ്ങളാണ് കാണുന്നത് എന്ന് പറയാണ് അർജുനനോട്. അപ്പൊ അർജുനന്റെ വിഷാദം എന്തുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം മൃദുല ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇനിയും ഇത് വീണ്ടും എക്സ്പ്ലനേഷൻ വരും. അപ്പൊ മൃദുല ഹൃദയത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, ആർദ്രത മനസ്സിന്റെ. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മള് ആസ്വദിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതാണ്. ഇനി പാപം, അതിൽ കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. ഇത് ഓരോ ശ്ലോക നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇനി വരുന്നത്. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ഇവരെല്ലാം കണ്ടിട്ട് എന്റെ അവയവങ്ങൾ, അവരെ കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല. എന്തുകൊണ്ടാണ്?
ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാകവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. അപ്പൊ ഇതിന് മുമ്പ് എന്താണ് പറഞ്ഞത്? എല്ലാ ബന്ധുമിത്രാദികളെ കണ്ടപ്പോ എന്താ തോന്നിയത്? അയ്യോ ഇവരെന്റെ ബന്ധുക്കളാണ്. ഓരോ നമ്മുടെ എന്താണ് ചെറുപ്പം മുതലേ ഇവരാണ് വളർത്തിയത്. അർജുനൻ അവരെ കൂടെയൊക്കെയാണ് വളർന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഓരോരുത്തരും ബന്ധുമിത്രാദികളാണ്. അവരുടെ അച്ഛനുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ കുന്തി ദേവി ഈ ഹസ്തിനപുരം അവരുടെ രാജകൊട്ടാരത്തിൽ തന്നെയാണ് ഇവര് വളർന്നിട്ടുള്ളത്. അപ്പൊ അത് കാരണം ഓരോരുത്തരും അവർ ബന്ധുക്കളാണ്. അപ്പൊ ഓരോരുത്തരും ചെറുപ്പത്തിൽ എന്നെ എങ്ങനെ കളിപ്പിച്ചിട്ടുണ്ട്, അവരെ എനിക്ക് എന്തൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഓരോരുത്തരും മുഖം കാണുമ്പോഴും അർജുനൻ അങ്ങനെ തോന്നുകയാണ്. അപ്പൊ ഇവരൊക്കെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നത് എന്നുള്ള ആ സങ്കടം, അതാണ് ആദ്യം വരുന്നത്. ഇനി ഇവിടെ പിന്നെന്താ തോന്നുന്നത്? ഇനിയിപ്പോ ഭൗതിക സുഖാനുഭവങ്ങൾ. ഇനിയിപ്പോ ഇവരൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു രാജ്യം കിട്ടിയെന്ന് വിചാരിക്കൂ. ആ രാജ്യത്തിൽ ആരാണ്ടാവുന്ന? ഇവരൊന്നുമില്ല. ഈ രാജ്യം വെറുതെ ഒരു വലിയ ഒരു കൊട്ടാരമാരി ഒരു വീട് പണിതിട്ട് ഒരാൾ തന്നെ ഇരിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ആരും നമ്മളെ സ്നേഹിക്കാനോ ആരും ഇല്ലാണ്ട് അത് നമ്മൾക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവും അതിന്റെ ഉള്ളില്? ഇല്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ആലോചിക്കുകയാണ് അർജുനൻ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ യുദ്ധം ജയിച്ചു കഴിഞ്ഞാലും അങ്ങനെ ഒരു രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സന്തോഷമാണ് എനിക്ക് ഉണ്ടാവാൻ പോകുന്നത്? അങ്ങനത്തെ ഒരു സുഖം വേണ്ട എനിക്ക്, അങ്ങനത്തെ ഒരു രാജ്യം വേണ്ട എന്ന് പറയാണ്. അതുപോലെ പാപം ഏവാത്രയേ തസ്മാൻ ഹത്വൈതാനാത്ത തായിനഹ തസ്മാൻ ആർക്കാവയം ഖന്തും ധാർത്തരാഷ്ട്രൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ, അപ്പൊ ഇനി ഇവരൊക്കെ അക്രമികളാണ്. കാരണം ഒരുപാട് തരത്തില് പാണ്ഡവരെ ദ്രോഹിച്ചിട്ടുണ്ട് അല്ലെ. ആ കഥയ്ക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോ അങ്ങനെയാണ്, അവരക്രമികളാണ്. എന്നാലും ഇപ്പൊ ഞാൻ അവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ, അവരെ ഹിംസിക്കുക എന്ന് പറഞ്ഞാല് അവരും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? അതാണ് അർജുനൻ ഇവിടെ ആലോചിക്കുന്നത്. അപ്പൊ അവരക്രമികളാണ്. ഇപ്പൊ ഞാൻ അവരെ കൊന്നു, ഞാനും അക്രമികളുടെ ആ സ്ഥാനത്തേക്കല്ലേ പോകുന്നത്? അത് തെറ്റല്ലേ എന്ന് പറയാണ്. അല്ലയോ മാധവ. ഇവിടെ മാധവ എന്നാണ് അർജുനൻ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് അല്ലെ. അതുകൊണ്ടാണ് മാധവൻ എന്നുള്ള പേര് ഭഗവാന്. അപ്പൊ ഭാഗ്യത്തിനെ കുറിച്ചിട്ട് പറയുന്ന ഒരാള് ഞങ്ങൾക്ക് പാപം ഉണ്ടാവണത് പോലെ ഒരു കാര്യം ചെയ്യാനായിട്ട് വിടുവോ എന്നുള്ളതും കൂടി അവിടെ ഉദ്ദേശിക്കുന്നുണ്ട് ആ മാധവ എന്നുള്ള ആ ഒരു വിളിയില്. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് അവർ അക്രമികളാണെന്ന് പറഞ്ഞത്? വിഷം കൊടുക്കുന്നവൻ, ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലെ കൗരവര്. അതുപോലെ അരക്ക് കൊണ്ട് വീടുണ്ടാക്കി വീടിന് തീ വെച്ചു. അതുപോലെ മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചു, സ്വത്ത് കൊള്ളയുടെ. അതുപോലെ ഇവർക്ക് വേണ്ട സ്വത്താണ് ആദ്യ ഇന്ദ്രപ്രസാദ് അവരുടെ രാജ്യമൊക്കെ അവര് ചൂത് കളിച്ചിട്ട് തിരിച്ചു വാങ്ങി അല്ലെ. അതുപോലെ തന്നെ ഭൂമി കയ്യേറി. അതുപോലെ അന്യന്റെ ഭാര്യ, ഇപ്പൊ എന്താണ് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അങ്ങനെ ഭാര്യയെ ഇതാക്കല്ലേ ചെയ്യുന്നത്, അന്യന്റെ ഭാര്യയെ ഇതാവല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ പാപങ്ങളൊക്കെ ചെയ്തവർക്ക് വധിച്ചത് കൊണ്ട് തെറ്റില്ല, പാപമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവർ അക്രമികളാണ്. അപ്പൊ അർജുനന് പാപം ഒന്നും വരാൻ പോണില്ല. അർജുനൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അവരും തമ്മിൽ എന്താ വ്യത്യാസം? ഞാനും അക്രമിയായി പോവുകയല്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി കുടുംബ പാരമ്പര്യം. അധർമാഭീപവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയക സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായദേവർണ സങ്കരക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി എന്താ ഉണ്ടാവുന്നത് ഈ യുദ്ധത്തില്? ഇതൊരു ഭാരത യുദ്ധം എന്ന് പറയുന്നത് നമ്മളുടെ ഭാരതം അല്ല കേട്ടോ, അത് ലോകം മുഴുവനാണ് അന്നത്തെ ഭാരതം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ലോകത്തിലുള്ള ആൾക്കാർ മുഴുവൻ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിട്ട് ചെയ്ത ഒരു യുദ്ധമാണ് ഈ മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ ആ യുദ്ധത്തില് ഒരു പ്രായപൂർത്തിയായിട്ടുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവരെല്ലാവരും മരിക്കും, അത് ഉറപ്പാണ്. അത്രയും വലിയൊരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞാല് ഏത് കുടുംബത്തിലും സ്ത്രീകളല്ലാണ്ട് നാഥന്മാരായിട്ട് ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ കൊച്ചു കുട്ടികളാണ് ഉണ്ടാവുക, പ്രായം അധികം ആവാത്തവര്. അപ്പൊ അവരെ നയിക്കാനായിട്ട് ആരാ ഉണ്ടാവുക? അപ്പൊ അവർക്ക് നല്ലതും കെട്ടതും പറഞ്ഞു കൊടുക്കാൻ, ചീത്തയും പറഞ്ഞു കൊടുക്കാനായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ. അതുപോലെ തന്നെ ആ സ്ത്രീകൾക്ക് ദുഷിച്ചൊക്കെയാണ് സാധ്യതയുണ്ട്. കാരണം അവരുടെ പുരുഷന്മാരൊക്കെ മരിച്ചുപോയി, അവരെ കുലത്തിൽ വേറെ ആണുങ്ങളില്ല. അപ്പൊ അങ്ങനെ സ്ത്രീത്വം ദുഷിച്ചാൽ എന്താ ഉണ്ടാവുക? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാവും. അപ്പൊ വർണ്ണസങ്കര ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ പിതൃക്കൾക്ക് നമ്മൾ കർമ്മം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പാരമ്പര്യത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചിട്ടയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ചിട്ടകളൊന്നും ഉണ്ടാവില്ല. ഒരു പ്രത്യേക ജാതിയോ മതമോ ഒന്നും ഇല്ലാത്തവർക്ക് ചിട്ടകൾ എവിടുന്നാ വരുന്നത്? അപ്പൊ അതൊന്നും ശരിയായിട്ട് നടക്കില്ല. അങ്ങനെ കുലം തന്നെ നശിച്ചു പോകും എന്നുള്ളതാണ്, കുടുംബ പാരമ്പര്യം നശിക്കുന്നുള്ളതാണ് അടുത്തതായിട്ട് അർജുനൻ പറയുന്നത്. കതരന്നോ ഗരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാ രജിജീവിഷാമ തേ അവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്രാഹ. അപ്പൊ ഇതിൽ അവസാനം എന്താ പറയുന്നത്? അപ്പൊ ഇത്രയൊക്കെ കാരണം കൊണ്ട് ഞാൻ ജയിക്കോ തോൽക്കോന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് യുദ്ധം ചെയ്യണോ വേണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല ഭഗവാനെ. കൃഷ്ണ, ഇവിടെ ഭഗവാനെ എന്നുള്ള കൃഷ്ണ ഫ്രണ്ടായിട്ടാണ് ഇപ്പൊ കാണുന്നത് അർജുനൻ. ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിട്ടിരുന്നിട്ട് എന്താ കാര്യം? എന്റെ സഹോദരങ്ങളല്ലേ അവര്. സഹോദരന്മാരൊന്നും ഇല്ലാണ്ട് നമ്മൾ എന്ത് നന്നായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്? ഇപ്പൊ അവരാണ് യുദ്ധം നിങ്ങളിപ്പോ കൊല്ലുന്നു പറഞ്ഞിട്ട് അത്രയും വീരോടുകൂടി മുമ്പിൽ വന്നുകൊണ്ട് നിന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുകയാണ്.
അപ്പൊ ഇതിൽ ഒരേ സാഹചര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ധൃതരാഷ്ട്രം വന്നിട്ട് കൺഫ്യൂഷനാണ്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അല്ലെ, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. എന്റെ മക്കൾ ജയിക്കോ, പാണ്ഡവന്മാര് മരിക്കില്ലേ, അതോ പാണ്ഡവന്മാരെങ്ങനെ ജയിച്ചാലോ എന്നുള്ള ഒരു മനോഭാവമാണ് ധൃതരാഷ്ട്ര മുഖത്ത് നമ്മൾക്ക് കാണുക. അർജുനനോ എനിക്ക് ഒന്നും വേണ്ട, എല്ലാവരും എന്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഇരിക്കുന്നത്. നോക്കൂ, ഇത്രയും അവരെ കൗരവരെ അത്രയും ദ്രോഹിച്ചിട്ടുണ്ട് അർജുനനെ. എന്നിട്ടും അർജുനന്റെ മനോഭാവം എന്താണ് വരുന്നത്? എനിക്ക് അവരെല്ലാം കൊന്നിട്ടുള്ള ഒരു രാജ്യമൊന്നും എനിക്ക് വേണ്ട, അത്ര സുഖങ്ങൾ എനിക്ക് വേണ്ട, എന്നെ അവർ കൊന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ആരിയിരിക്കുന്നത്? അർജുനൻ ഇരിക്കുന്നത്. ഇനി ആരാണ്? ദുര്യോധന്റെ ഭാവം എന്താണ്? ദുര്യോധന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട്. നോക്കൂ, ഇപ്പൊ എങ്ങാനും ജയിക്കാൻ സാധ്യത ഇപ്പൊ എല്ലാം അതുപോലെ തന്നെ ഈ ശംഖനാഥമൊക്കെ കേട്ടു അല്ലെ, അതുപോലെ തന്നെ ഒരു വെറുപ്പാണ് എപ്പോഴും ദുര്യോധന്റെ ഫേസിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരു കമ്പാഷൻ, ഒരു ആർദ്രത മനോഭാവം ഒരിക്കലും ദുര്യോധന്റെ മുമ്പിൽ കാണാനായിട്ട് സാധില്ല. അപ്പൊ ഭൗതികതയോടുള്ള ഒരുപാട് എന്താ പറയാ, അത്രയ്ക്കുമുള്ള ആസക്തിയാണ് അവിടെ കാണുന്നത്. രാജ്യം വേണം, ആരെ കൊന്നിട്ടും അതിൽ കുഴപ്പമില്ല, എനിക്ക് രാജ്യം വേണം എന്നുള്ള ആ ഒരു അവസ്ഥ. അപ്പൊ നമ്മളുടെ ലൈഫുകളിലും ഇത് നമ്മൾക്ക് കണക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ലൈഫിൽ ഓരോ സന്ദർഭങ്ങളും ഉണ്ടാവും ഇതേമാതിരി. അഹോ ബദമഹത്പാപം കർത്തും വ്യവസിതാവയം യദ്രാജ സുഖലോഭേന കന്തും സ്വജന മുദ്യതാഹ. എന്തൊരു അപ്പോ അർജുനന്റെ അവസ്ഥ എന്താണ്? ഞാൻ എന്ത് പാപാണ് ഞാൻ ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ടുള്ളത്? രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടിയിട്ട് സ്വജനങ്ങളെ കൊല്ലണ്ട, എനിക്ക് ഒന്നും വേണ്ട, രാജ്യം വേണ്ട, ഒന്നും വേണ്ട, എന്നെ കൊണ്ട് സ്വജനങ്ങളെ കൊല്ലാൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ആരിയിരിക്കുന്നത്? അർജുനൻ ഇരിക്കുന്നത്. യദി മാമ പ്രതീകാര അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രേ ഹന്യു തമേക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. ഞാൻ എന്റെ ഗാഡിവെല്ലാം താഴെ വീണ് കഴിഞ്ഞല്ലോ, ഇനി ഞാൻ ഈ ആയുധമൊന്നും എടുക്കാൻ പോകുന്നില്ല, അവരെ എന്നെ വന്ന് കൊന്നോട്ടെ. അങ്ങനെയാണ് അർജുന അവസാനം പറയുന്നത്. എനിക്ക് ആലോചിക്കാനും വയ്യ, ചെയ്യാനും വയ്യ, എനിക്ക് വില്ലെടുത്ത് ഇവരെ ഒന്നും അവരെ നേരെ യുദ്ധം ചെയ്യാൻ വയ്യ. അത്രയും വില്ലാളി വില്ലനായിട്ടുള്ള അർജുനന്റെ ഒരവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഏവ മുക്താർജുന സങ്കേരഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സചരം പാപം ശോക സംവിഘ്ന മാനസക. സഞ്ജയൻ പറഞ്ഞു, അർജുന രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, എന്നിട്ട് അപ്പൊ ആരോട്? ധൃതരാഷ്ട്രോട് പറയണം. നമ്മൾ വീണ്ടും തിരിച്ച് ഇത് കഴിഞ്ഞു കേട്ടോ, അവിടുത്തെ വിവരണം കഴിഞ്ഞ് തിരിച്ചെത്തി എവിടേക്ക്? കൊട്ടാരത്തിലേക്ക്. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്നാൽ വലിയ ശരങ്ങൾ വിട്ട് ദുഃഖിതനായിട്ട് ഇരിക്കുകയാണ് അർജുനൻ എന്ന് പറയുകയാണ്. അപ്പൊ ഇതില് ഒരു 9 കാര്യങ്ങളുണ്ട് അർജുനന് വിജയത്തിനുള്ള കാരണങ്ങൾ പറയാം. അപ്പൊ അർജുനന്റെ വിഷാദങ്ങളാണ് പറഞ്ഞത് അല്ലെ. 5 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. അത് നോട്ട് ചെയ്തോളൂ. നിങ്ങൾ രണ്ടാമത് PDF വായിച്ച് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ, ഭഗവത്ഗീത ബുക്കിൽ വായിച്ചു കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പൊ വീണ്ടും കേൾക്കണമെങ്കിൽ കേൾക്കാം കേട്ടോ. ധർമ്മക്ഷേത്രം, അപ്പോ അതിൽ എന്തൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്? ഇത് അർജുനന് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള വിഷാദത്തിനുള്ള കാരണങ്ങൾ, കുറെ കാരണങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ ആദ്യം എന്താണ്? കമ്പാഷൻ, ആർദ്രതയാണ്, മൃദുല ഹൃദയത്വം. അതുപോലെ തന്നെ പിന്നെ അവരൊന്നും ഇല്ലാണ്ട് സുഖൈശ്വര്യങ്ങൾ കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ള ഒരു മനോഭാവം. പിന്നെ പാപം വരും, അവരൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് ആ പാപം നമ്മൾക്ക് വരും എന്നുള്ളത്. കാരണം ഗുരുജനങ്ങളെയൊക്കെ കൊല്ലാണ് അല്ലെ, ഭീഷ്മരെയും ദ്രോണരെയൊക്കെ. അതുപോലെ തന്നെ പിന്നെന്താ വരുന്നത്? കുടുംബത്തിന്റെ എന്താണ്, കുലമഹിമ നശിക്കും, കുലം നശിച്ചു പോകും എന്നുള്ളത് ആണ് അടുത്ത കാരണങ്ങൾ. അതായത് ഇതൊക്കെ കാരണം കൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യണോ വേണ്ടെന്ന് അറിയില്ല എന്നുള്ളതാണ്. ഈ 5 കാരണങ്ങളാണ് മെയിൻ ആയിട്ട് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൽ കുറെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും അതിൽ ആര് ജയിക്കാനുള്ള സാധ്യതകളാണ് അവിടെ കാണുന്നത്? അർജുനന്റെ പാണ്ഡവരെ ജയിക്കാനുള്ള കാരണങ്ങൾ ആണ് അവിടെ കാണുന്നത്, ലക്ഷണങ്ങളാണ് കാണുന്നത്. എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ധർമ്മക്ഷേത്രം, അവിടെ ഒരുപാട് പുണ്യങ്ങൾ നടന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ പുണ്യം മാത്രം, ധർമ്മം മാത്രമേ ജയിക്കുള്ളൂ. ധർമ്മം ആരുടെ സൈഡിലാണ്? പാണ്ഡവർ സൈഡിലാണ്. അതുപോലെ ദിവ്യമായ രഥം, അഗ്നിദേവനാണ് അർജുനന് രഥം കൊടുത്തിട്ടുള്ളത്. അപ്പോ ഈ രഥം വന്നു കഴിഞ്ഞിട്ട് ആ രഥത്തിന്റെ പ്രത്യേകത എന്താണെങ്കിൽ ഏത് ഡയറക്ഷനിൽ പോയാലും ജയിച്ചിട്ടേ തിരിച്ചു വരൂ എന്നുള്ളതാണ് രഥത്തിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ യുദ്ധത്തിൽ എത്ര അഗ്നി വന്ന് മൂടിക്കഴിഞ്ഞാലും, ശരങ്ങളെ കൊണ്ട് വന്ന് മൂടിയാലും അത് കത്തില്ല, അങ്ങനെ അത് ആ രഥം നശിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ മേലൊരു കൊടി കാണുന്നുണ്ട് അല്ലെ, അതാണ് ഹനുമാനാണ് അതിലുള്ളത്. അപ്പൊ ഹനുമാൻ എന്ന് പറയാൻ എല്ലാവർക്കും അറിയാം അല്ലെ, ലങ്കയിൽ പോയിട്ട് സീതാദേവിക്ക് വേണ്ടിയിട്ട് ദൂത് പോയി ലങ്ക മുഴുവൻ നശിപ്പിച്ച്, അത്രയും അസംഭവ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ലക്ഷ്മണന് വേണ്ടിയിട്ട് മല എടുത്തിട്ട് വന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും ഇതായിട്ടുള്ള കാര്യങ്ങളാണ് ആർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഹനുമാൻ ആർക്ക് വേണ്ടി ചെയ്തത്? രാമന് വേണ്ടി, ശ്രീരാമദേവന് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പൊ ആ ഹനുമാനാണ് ഇവിടെ ഉള്ളത്. രാമദേവൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അതും ഇവരുടെ ഭാഗത്ത് ഒരു അനുഗ്രഹമാണ്
എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ശംഖുനാഥം, ഇപ്പൊ ആദ്യം തന്നെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ആ ശംഖുനാഥം കേട്ടപ്പോൾ തന്നെ അവരുടെ മനസ്സിലൊക്കെ ഭയങ്കര ഒരു പേടി വന്നു എന്ന്. ആ പേടിയും വെച്ചിട്ടാണ് അവർ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഇനി ഗാണ്ഡീവം എന്ന് പറയുന്നത് അർജുനന്റെ ആ ഗാണ്ഡീവത്തിന്റെ പ്രത്യേകത എന്താണ്? അതിലെ ശരം ഒഴിയില്ല, എപ്പോഴും ശരങ്ങൾ ദിവ്യമായിട്ടുള്ള ഒരു ഇതാണ്. പാശുപതാസ്ത്രം ഒക്കെ ഉള്ളതാണ്. അപ്പൊ ആ ഗാണ്ഡീവം ഉള്ളത് കൊണ്ട് അർജുനന് തീർച്ചയായിട്ടും ജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ തെക്തജീവിത, അത്രയും അധികം ആൾക്കാരാണ് എന്താണ് പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാനായിട്ട് ആ സൈഡിൽ, ഇത് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പൊ ആ തെക്തജീവിത, അതുപോലെ തന്നെ മോക്ഷത ഏകാദശി. അപ്പൊ മോക്ഷത ഏകാദശി എന്ന് പറഞ്ഞ മോക്ഷത ഏകാദശി ആയിരുന്നു. അപ്പൊ ആ ഏകാദശി ആക്ച്വലി വൈഷ്ണവ ഭക്തന്മാർ നോക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഏകാദശി നോറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നീണ്ട ആഗ്രഹവും നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഭഗവാൻ പ്രസാദിക്കും എന്നുള്ളതാണ്. അപ്പൊ പാണ്ഡവരെല്ലാം അതീവ ഭക്തന്മാരാണ്, അവർ ഏകാദശി നോൽക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ആ മോക്ഷത ഏകാദശി ദിവസത്തില് ആ യുദ്ധം തുടങ്ങുന്നത് കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ജയമുണ്ടായിരിക്കും. അതുപോലെ തന്നെ വേറൊന്ന് എന്താണെന്നുണ്ടെങ്കിൽ ആ മോക്ഷത ഏകാദശി അന്ന് ഭഗവാനെ കണ്ടിട്ട് മരിക്കുന്ന ഓരോരുത്തർക്കും മോക്ഷം കിട്ടും. അതുപോലെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത് ഭഗവാന്റെ ഭാര്യയാണ് അല്ലെ. ലക്ഷ്മി എന്ന് പറയുന്നത് ഭഗവാന്റെ നെഞ്ചിലാണുള്ളത്. അപ്പോ എവിടെയാണോ ഭാഗ്യമുള്ളത് അവിടെയാണ് വിജയം കിട്ടുക അല്ലെ. അപ്പൊ ആ വിജയലക്ഷ്മി ഉള്ളത് എവിടെയാണ്? പാണ്ഡവരുടെ സൈഡിലാണ്. അതുപോലെ ഋഷികേശൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭഗവാൻ ഋഷികേശൻ എല്ലാം, അതായത് നമ്മളുടെ പാസ്റ്റ് പ്രസന്റ്, അതായത് ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം അറിയുന്ന ഭഗവാൻ, എല്ലാം തീരുമാനിക്കുന്ന ഭഗവാൻ. ആ ഭഗവാന്റെ ഒരു സാങ്ഷനിലാണ് നമ്മളൊരു കൈവിരൽ പോലും അനക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അങ്ങനത്തെ ആ ഭഗവാൻ ആരുടെ കൂടെയാണുള്ളത്? പാണ്ഡവോക്ഷത്താണുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് അവര് വിജയസൂചകമായിട്ട് പറയുന്ന കാര്യങ്ങള്. അപ്പൊ ഇനി ഭഗവത്ഗീത നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മള് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അറിയാമല്ലോ, നമ്മളുടെ ശരീരം കൊണ്ടല്ല നമ്മൾ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? നമ്മൾ നോക്കൂ, നമ്മുടെ ശരീരത്തിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒരേമാതിരി ആയിരിക്കും കാര്യങ്ങൾ ചെയ്യേണ്ടാവും, ഒരു റോബോട്ട് മാതിരി. പക്ഷെ അങ്ങനെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ പറയുന്നത്? നമ്മൾ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ മനസ്സിലും ബുദ്ധിയിലും എപ്പോഴും ഭഗവാൻ നിറഞ്ഞത് എന്താ? ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും തെറ്റായിരിക്കില്ല. നമ്മൾ എപ്പോഴും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോ എന്താണ്? ഇന്ദ്രിയ പ്രവൃത്തി നമ്മൾ ഏത് കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിൽ തെറ്റുകൾ പറ്റില്ല. അപ്പൊ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്തി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അപ്പൊ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമ്മൾക്ക് തന്നെത്താൻ പോവാനായിട്ട് സാധിക്കും. ഭഗവാൻ നമ്മളെ ഈ മരണമില്ലാത്ത ഒരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. വീണ്ടും ഇവിടെ വന്ന് ജന്മ മൃത്യു ജര വ്യാധി നമ്മുടെ ഈ അസുഖങ്ങളൊക്കെ അനുഭവിച്ച് നമ്മൾ സങ്കടപ്പെട്ട് വഴക്കുകൂടി ഒന്നും ഇരിക്കേണ്ട ഒരവസ്ഥ വരില്ല. പരമാനന്ദ സന്തോഷമുള്ള ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ ഹരേ കൃഷ്ണ. നമുക്ക് നിർത്തുമ്പോൾ കഥ സ്റ്റോറി പറയാനായിട്ട് സമയം ഉണ്ടാവില്ല, നിർത്തുന്ന സമയമായല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാം എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി, ബട്ട് കുറച്ച് സ്പീഡ് കൂടിപ്പോയോ എന്നൊരു. അത് ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് മാതാജി, കാരണം അത്രയും നമ്മൾക്ക് പോർഷൻ ഇന്ന് കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ല. അറ്റൻഡൻസ് ചെയ്തില്ല. ഗൂഗിൾ ഫോം വന്നില്ലല്ലോ. ഉണ്ട് 3 പ്രാവശ്യം ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ചെയ്തോളൂ, അടുത്ത ക്ലാസ് തുടങ്ങുവാണേ. കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യും നിങ്ങളുടെ പേരുകളൊക്കെ കേട്ടോ, അറ്റൻഡൻസ് ഇടാത്ത ആൾക്കാര്. ഹരേ കൃഷ്ണ. ചെയ്യാം.